അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ട എൻ്റെ കാല് കണ്ട നിങ്ങൾ? വേറെ ഒന്നുമില്ല, എൻ്റെ പൂച്ച എന്നെ കടിക്കാൻ വന്നെന്തോ ചെയ്തു. അപ്പം ഞാൻ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ ഇവിടെ നേരെ ആമച്ചലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നു. ഇവിടെ പേവിഷബാധയ്ക്കൊക്കെ നല്ല ചികിത്സ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഡോക്ടറിനെയൊക്കെ കണ്ട് വാക്സിനേഷൻ ചെയ്ത് തന്നിട്ട് ഇന്നതാ ഇവിടെ ഒബ്സർവേഷൻ റൂമിൽ ഇരുത്തിക്കുകയാണ് ഇഞ്ചക്ഷൻ എടുക്കാൻ. അയ്യോ, അപ്പോൾ വാക്സിനേഷൻ എനിക്ക് 2 കയ്യിലായിട്ടാണ് എടുത്ത് തന്നെ കേട്ടോ. ഒന്ന് TT എടുത്ത്, പിന്നെ ആൻറ്റി റാബീസിൻ്റെയും വാക്സിനേഷൻ എടുത്തു. കുഴപ്പമില്ല, ചെറിയ വേദനയൊക്കെ ഉണ്ട്. ഈ 2 വാക്സിനേഷനാണ് ഇതാ എനിക്ക് എടുത്തത് കേട്ടോ. അപ്പോൾ എനിക്കിനി 3 ദിവസം കൂടെ എടുക്കണം. അതായത് ഇനി 4-ാം തീയതി പോകണം, 8-ാം തീയതി പോകണം, പിന്നെ 29-ാം തീയതി പോയി എടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് പൂച്ചയൊക്കെ ഇതേപോലെ കടിച്ച് ഇഞ്ചക്ഷൻ എടുത്തിട്ടുള്ളൂ? കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ മറ്റൊരു പുതിയ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. TK സൈനിങ് ഔട്ട്.